എൻ്റെ ഈ വലത്തെ വലത്തെ തുടയുടെ മുകളിൽ വലിയ ആപ്സസും ചെറുതായിട്ട് ഒരു പരിവായിട്ട് വന്ന് അതങ്ങ് മൂർച്ഛിച്ച് ഒരു ദിവസം രാത്രി കരഞ്ഞുകൊണ്ടാണ് അന്ന് ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുന്നത്. ഏതാണ്ട് 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ജയറാമെന്ന് പോയി പറഞ്ഞു, അവന് പറ്റത്തില്ല, നിർത്തിവെക്ക്, നമുക്ക് പിന്നെടുക്കാം എന്ന് പറഞ്ഞ് വന്ന് വെളുപ്പിന് ഒരു 6 മണിക്ക് മറ്റോ വന്ന് കിടന്ന് ഉറങ്ങിയതാണ്. എൻ്റെ റൂമിൻ്റെ തൊട്ടപ്പുറത്ത് ജയറാം, അതിന് തൊട്ടപ്പുറത്ത് ചാരുഹാസൻ സാറുണ്ട്, അതിനും അപ്പുറത്ത് രഞ്ജിനി ചിത്രത്തിൽ അവരൊക്കെ താമസിക്കുന്നുണ്ട്. എല്ലാവരും വന്ന് കിടന്ന് ഉറങ്ങുകയാണ്. ജയറാം പറഞ്ഞ് ഞാനത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് എൻ്റെ റൂമിലേക്ക് ഗാന്ധിമതി ബാലേട്ടനെയും വിളിച്ചുകൊണ്ട് വന്നു. എന്നെ കൊണ്ട് മലത്തി കിടത്തിയിട്ട് ആദ്യം തന്നെ എനിക്ക് ഒരു മഗ്ഗിനകത്ത് ബിയർ ഒഴിച്ചു തന്നു. ഇത് കുടിച്ചോ, ഇത് കുടിച്ചാൽ നീ ബോധം കെടും, എനിക്കറിയാം. എന്നെ അത് കുടിപ്പിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് മലത്തി അങ്ങോട്ട് കിടത്തിയിട്ട് ഈ ബാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞ അവൻ്റെ കൈ പിടിച്ചു, അവൻ്റെ ഇടി എനിക്ക് താങ്ങത്തില്ല, എന്നിട്ട് എന്നെ കാലെടുത്ത് ചവിട്ടാതിരിക്കാൻ വേണ്ടി എൻ്റെ 2 കാലും ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് കയറി എനിക്ക് അഭിമുഖമായിട്ട് കാലിൻ്റെ പുറത്ത് ഇരുന്നു മുട്ടുമടക്കി ഫുൾ വെയിറ്റ് ഇട്ട് ഇരുന്നിട്ട് ഈ ആപ്സസ് ഈ 2 സൈഡിൽ നിന്ന് ഇങ്ങനെ തടവി കൊണ്ടുവന്നിട്ട് ഒരൊറ്റ ഞെക്ക് ഞെക്കിയിട്ട് ഞാൻ അല്ലറിയൊരു വിളി വിളിച്ചു. എനിക്കന്ന് സത്യം ഞാൻ കിളമ്പുമായിരുന്നു, പക്ഷെ എനിക്ക് ഇത്തിരി മതി, പേനൊട്ടും സ്നേഹിക്കാത്ത ആളായിരുന്നു. ഇത് പിന്നെ ജയറാമിൻ്റെ കഥകളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഇപ്പോഴും എസ്റ്റാബ്ലിഷ് ആയിരിക്കുന്ന കഥയും ആ ആപ്സസിലെ ആണി ഞാനിങ്ങോട്ട് ഞെക്കിയപ്പോഴേക്കും പൊട്ടിത്തെറിച്ചിട്ട് അത് നേരെ അമൃതയുടെ റൂഫിൽ പോയി അടിച്ച് അവിടെ ഒരു ചോരപ്പാടും കുറച്ച് മഞ്ഞ കളറിൽ അതിൻ്റെ പസ്സും എല്ലാം കൂടെ പതിഞ്ഞു എന്നാണ് കഥ. അപ്പൊ അങ്ങനെയെങ്കിൽ ഒരുപാട് സന്തോഷവും വളർച്ചയുടെ മുഹൂർത്തങ്ങളും ഒക്കെ സമ്മാനിച്ച ഈ സ്ഥാപനത്തിൽ എൻ്റെ ചോരപ്പാടും വീണിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ഈ നിലവിളി കേട്ട് അടുത്ത മുറിയിൽ ഉണ്ടായിരുന്ന ചാരുഹാസൻ സാർ അന്ന് വയസ്സുള്ളതുകൊണ്ട് അദ്ദേഹം അണന്നിട്ടില്ല, നല്ല ഉറക്കമായിരുന്നു. രഞ്ജിനി അമ്മയൊക്കെ ഓടിയെത്തി, എന്തോ കൊലപാതകം നടക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് വന്ന്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എന്തോ ഓർമ്മകൾ വേദനയുള്ളതായിരുന്നെങ്കിലും ഓർക്കാൻ നല്ല രസമുള്ള ഒരുപാട് ഓർമ്മകൾ